ഹരേ കൃഷ്ണ. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ ഭക്തിരസാമൃത സിന്ധുവിൽ പഠിക്കുന്നുണ്ട്. ഭക്തിയിലേക്ക് നമ്മൾ ഉയരുവാനായിട്ട് സ്വീകരിക്കേണ്ട കുറെ കാര്യങ്ങൾ, പിന്നെ ഒഴിവാക്കേണ്ട കുറെ കാര്യങ്ങൾ. പ്രവൃത്തി, നിവൃത്തി. പ്രവൃത്തി മാർഗം, നിവൃത്തി മാർഗം. പ്രവൃത്തി മാർഗം നമ്മൾ സ്വീകരിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മൾ നിർബന്ധപൂർവം അനുസരിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഒരു ഗുരുവിനെ സ്വീകരിക്കുക, ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ സാധനകളെല്ലാം ചെയ്യുക, അങ്ങനെ ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്തിട്ട് ഭക്തിയിലൂടെ മുന്നേറണം. അതുപോലെ തന്നെ ഒഴിവാക്കേണ്ടതായിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. അതിൽ ഇന്നത്തെ അധ്യായത്തിൽ ഒഴിവാക്കേണ്ടതായിട്ടുള്ള അപരാധങ്ങൾ, അവയെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ല. കാരണം അമ്പലങ്ങളിലായാലും നമ്മുടെ വീട്ടിലായാലും ഭഗവാന്റെ സേവകൾ ചെയ്യുമ്പോൾ ഒഴിവാക്കേണ്ടതായിട്ടുള്ള അപരാധങ്ങൾ. കാരണം അത് അപരാധമാണ്. ആ അപരാധം മൂലം നമ്മുടെ ഭക്തിക്ക് കുറവ് വരാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ അത് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മൾ എന്തെല്ലാം ചെയ്യുന്നത് ഭക്തിയിലൂടെ അല്ലെങ്കിൽ ഭഗവാനോട് അല്ലെങ്കിൽ നമ്മുടെ ആചാര്യനോട് ചെയ്യുന്ന അപരാധങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമ്മൾ അറിഞ്ഞിരുന്നാൽ നമ്മൾ അത് ഒരിക്കലും ആവർത്തിക്കുകയില്ല, അല്ലെങ്കിൽ ചെയ്യാതിരിക്കും. അതിനു വേണ്ടിയിട്ട് രൂപ ഗോസ്വാമി നമ്മൾ അറിയുവാൻ വേണ്ടിയിട്ട് ഈ അപരാധങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നു. കാരണം നമ്മൾ ഭക്തിയിൽ പ്രാരംഭകരാണ്. നമ്മൾ സാധനാ ഭക്തി ചെയ്തിട്ട് ഭഗവാന്റെ ആ ഭക്തിയിലേക്ക് ഉയരും, അല്ലെങ്കിൽ ഭഗവാന്റെ സേവനത്തിലൂടെ മുന്നേറാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ നമ്മൾ തുടക്കക്കാരായതുകൊണ്ട് നമുക്ക് എന്തെല്ലാം നമ്മൾ സ്വീകരിക്കണം, എന്തെല്ലാം ഒഴിവാക്കണം എന്നുള്ള അറിവ് നമുക്കുണ്ടാകുകയില്ല. അതുകൊണ്ട് ആചാര്യന്മാരുടെ നിർദ്ദേശപ്രകാരം തന്നെ വേണം നമ്മൾ ഈ വഴിയിലൂടെ മുന്നോട്ട് പോകുവാൻ. കാരണം അനാദികാലം മുതൽക്കേ നമ്മൾ ഇതേപോലെയുള്ള ഒരു പല വിധത്തിലുള്ള ഈ ഭൗതികമായ ശരീരങ്ങൾ സ്വീകരിച്ച് നമ്മൾ ഈ പ്രപഞ്ചത്തിൽ ജീവിക്കുന്നത് കൊണ്ട് നമുക്ക് ആധ്യാത്മികതയെ കുറിച്ചുള്ള ഒട്ടും അറിവില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഒരാചാര്യനെ സ്വീകരിച്ച്, ആചാര്യൻ എങ്ങനത്തെ ആളായിരിക്കണം? ആചാര്യൻ ഇതേപോലെ ആധ്യാത്മികതയിലൂടെ അദ്ദേഹത്തിന്റെ ആചാര്യനിൽ നിന്ന് ശിക്ഷണം സ്വീകരിച്ച് ആ വൈഷ്ണവ ഭക്തി സമ്പ്രദായത്തിലൂടെ മുന്നേറി സ്വയം ആത്മജ്ഞാനം ലഭിച്ച ഒരാളായിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള ആചാര്യൻ തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ, അങ്ങനെയുള്ള ഒരു ആചാര്യനെ സേവിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് നമ്മൾ ഈ ആധ്യാത്മിക ജ്ഞാനം സ്വീകരിക്കാൻ, ഭഗവാന്റെ ഭക്തിയിലൂടെ മുന്നേറുവാനായിട്ട് നമ്മൾ പ്രയത്നിക്കണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇതിൽ ഒട്ടും അറിവില്ലാതെ ഇരിക്കുന്നത് കൊണ്ട് ആചാര്യന്മാർ പറയുന്ന നിബന്ധനകളെ നമ്മൾ പൂർണ്ണമായിട്ട് സ്വീകരിക്കും. അപ്പോൾ രൂപ ഗോസ്വാമി ഈ ഭക്തിയുടെ വഴിയിലുള്ള അല്ലെങ്കിൽ വൈഷ്ണവ തത്വങ്ങളെ കുറിച്ച്, വൈഷ്ണവ ഭക്തിയെ കുറിച്ച്, ഭഗവാനോടുള്ള ഭക്തിയെ കുറിച്ച് പൂർണ്ണമായിട്ടും അറിവുള്ള ഒരു ആചാര്യനായതുകൊണ്ട് അദ്ദേഹം നമ്മുടെ ഈ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ നമ്മൾ അതായത് സ്വീകരിക്കേണ്ടതും ഒഴിവാക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞു തരുന്നു. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ ഒഴിവാക്കേണ്ടതായിട്ടുള്ള അപരാധങ്ങൾ, സേവാ അപരാധം, നാമ അപരാധം, ഭഗവാനോട് ചെയ്യുന്ന അപരാധങ്ങൾ, അങ്ങനെ പല വിധത്തിലുള്ള അപരാധങ്ങളുണ്ട്. അവയെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ അത് ആവർത്തിക്കാതിരിക്കുവാൻ അല്ലെങ്കിൽ അത് ഒഴിവാക്കുവാൻ നമുക്ക് ശ്രമിക്കും. അറിയാതെ നമ്മൾ എങ്ങനെയാണ് ഒഴിവാക്കുക? അതുകൊണ്ട് രൂപ ഗോസ്വാമി നമുക്കത് പറഞ്ഞു തരുന്നു. ഇതെല്ലാം ഒഴിച്ചു കൂടാനാകാത്തതാണ്. നമ്മൾ അതുകൊണ്ടത് മനസ്സിലാക്കും. ഭഗവാന്റെ ഭക്തിയുത സേവനത്തിന്റെ കാര്യത്തിൽ ഒരിക്കലും ചെയ്യരുതാത്ത 32 കാര്യങ്ങളുണ്ട്. കാറിലോ പല്ലക്കിലോ പാദരക്ഷ ധരിച്ചോ ക്ഷേത്രത്തിൽ കടക്കരുത്. കാരണം എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്? നമ്മൾ ഭഗവാനേക്കാൾ ഉയർന്നവരല്ല, ഭഗവാന്റെ സേവകരാണ് എന്നുള്ള ആ ഒരു മെന്റാലിറ്റിയോടെ, ആ ഒരു മാനസികമായിട്ടുള്ള ചിന്തയിലൂടെ മാത്രമേ ക്ഷേത്രത്തിൽ കയറുവാൻ പാടുള്ളൂ. കാരണം തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയുവാൻ കഴിയും. അവിടുത്തെ രാജാവ് മാർത്താണ്ഡവർമ്മ രാജാവ് മുൻപ് താൻ ഭഗവാന്റെ സേവകനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാനെ സർവവും സമർപ്പിക്കുകയുണ്ടായി. അന്നു മുതൽ അവിടുത്തെ രാജാക്കന്മാർ എന്ത് ചെയ്യുന്നു? അവർ ഭഗവാനെ ദർശിക്കുവാനായിട്ട് വരുമ്പോൾ എങ്ങനെയാണോ ഒരു സേവകൻ തന്റെ യജമാനന്റെ മുന്നിൽ പെരുമാറുന്നത്, അതുപോലെയാണ് അദ്ദേഹം തന്റെ 2ാം മുണ്ട് എടുത്തിട്ട്, തോളത്തിടുന്ന മുണ്ടെടുത്തിട്ട് അരയിൽ കെട്ടി ആണ് ഭഗവാനെ പ്രദക്ഷിണം വെക്കുന്നതും ഭഗവാനെ തൊഴുന്നതുമെല്ലാം. കാരണം അത് ഒരു സേവകന്റെ അടയാളമാണ്. അതുപോലെ നമ്മൾ ഭഗവാന്റെ അമ്പലത്തിലേക്ക് പോകുമ്പോൾ, ഭഗവാനെ ദർശിക്കാൻ പോകുമ്പോൾ ഇവിടെ കൊടുക്കുന്നത് അമ്പലത്തിന്റെ ഉള്ളിലേക്ക്, അമ്പലത്തിന്റെ വളപ്പിന് പുറത്ത് നമുക്ക് റോട്ടിൽ വരെ എല്ലാം പോകാം. പക്ഷെ അമ്പലത്തിന്റെ ഉള്ളിൽ താൻ ഒരു വലിയ ആളാണ് എന്ന് കാണിക്കുവാനായിട്ട് ആ ഭഗവാന്റേതാണ് അമ്പലം,
ഭഗവാൻ താമസിക്കുന്ന ഒരു ഭഗവാന്റെ ഗൃഹമാണ് അമ്പലം. അവിടേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ എല്ലാ വിനയത്തോടു കൂടി ഭഗവാന്റെ സേവകനായിക്കൊണ്ട് ഭഗവാനെ ദർശിക്കുക എന്നുള്ള ഒരു എളിമത്വം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അങ്ങനെ പ്രവേശിക്കണം. അല്ലാതെ പാദരക്ഷ പോലും ധരിച്ചുകൊണ്ട് അമ്പലത്തിന്റെ വളപ്പിൽ കയറാൻ പാടില്ല എന്ന് പറയും. ജന്മാഷ്ടമി, രഥയാത്ര തുടങ്ങി ഭഗവാന് പ്രിയങ്കരമായ ഉത്സവ ആഘോഷങ്ങൾ ഒന്നും ഒഴിവാക്കരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ നമസ്കരിക്കുക എന്നതിന് മുടക്കം വരുത്തരുത്. ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, മന്മനാഭവം ഭക്തോ മതിയാജി മാം നമസ്കുരു, എന്നെ നമസ്കരിക്കണം എന്ന് പറയുന്നുണ്ട്. നമ്മൾ ആരെയാണ് നമസ്കരിക്കുക? നമ്മിൽ നിന്ന് മുതിർന്നവരായിട്ടുള്ളവർ, നമുക്ക് ആദരണീയരായിട്ടുള്ളവർ, അവരെല്ലാം നമ്മൾ നമസ്കരിക്കും. അതുപോലെ ഭഗവാനാണ് ഏറ്റവും, ഈ പ്രപഞ്ചത്തിൽ വെച്ച് തന്നെ ഏറ്റവും ആദരണീയനായിട്ടുള്ള വ്യക്തി. അപ്പോൾ അദ്ദേഹത്തെ നമസ്കരിക്കുന്നതിന് മുടക്കം വരുത്തരുത്. ഭക്ഷണം കഴിഞ്ഞ് കയ്യും കാലും കഴുകാതെ ഭഗവാനെ പൂജിക്കാൻ ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. അശൗചമുള്ളപ്പോൾ ക്ഷേത്രത്തിൽ കടക്കരുത്. അശൗചം എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് വിധത്തിലുള്ള പെലയും വാലായ്മയും രണ്ട് വിധത്തിൽ വരും. ആരെങ്കിലും വീട്ടിൽ മരിച്ചാലും അല്ലെങ്കിൽ ആരെങ്കിലും വീട്ടിൽ പ്രസവിച്ചാലും നമുക്ക് രണ്ട് തരത്തിലുള്ള വാലായ്മകൾ വരുന്നുണ്ട്. ആ വാലായ്മകളിൽ ഒന്നും നമ്മൾ ശുചിത്വം ഇല്ലാതിരിക്കുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് നമ്മൾ ഭഗവാന്റെ അമ്പലങ്ങളിൽ കടക്കരുത്. വേദശാസ്ത്രം അനുസരിച്ച് കുടുംബത്തിൽ ഒരാൾ മരിച്ചാൽ ആ കുടുംബം മുഴുവൻ കുടുംബസ്ഥിതി അനുസരിച്ച് ഒരു നിശ്ചിത കാലം വരെ അശുദ്ധമായിരിക്കും. ഉദാഹരണമായി ബ്രാഹ്മണ കുടുംബത്തിന് അശുദ്ധ കാലയളവ് 12 ദിവസങ്ങളും ക്ഷത്രിയർക്കും വൈശ്യർക്കും 15 ദിവസങ്ങളും ശൂദ്രർക്ക് 30 ദിവസങ്ങളുമാകുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ നമ്മൾ ഭഗവാന്റെ അമ്പലത്തിൽ കടക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് അത് അശുദ്ധം എന്ന് പറയുന്നതിന്റെ കാരണം, നമ്മുടെ കുടുംബത്തിലെ ഒരാൾ മരിക്കുമ്പോൾ നമ്മൾക്ക് മാനസികമായിട്ട് നമ്മൾ തകരുന്നു. കാരണം വളരെ വേണ്ടപ്പെട്ട ആളുകൾ നമ്മുടെ കുടുംബത്തിൽ മരിച്ചാൽ മാത്രമേ നമുക്ക് അശുദ്ധി വരുന്നുള്ളൂ. ഈ 16 ദിവസം 12 ദിവസം പെലയെല്ലാം വരുന്നത് നമ്മുടെ അടുത്ത ബന്ധുക്കൾ മരിക്കുമ്പോഴാണ്. അപ്പോൾ നമുക്ക് വളരെ വേണ്ടപ്പെട്ടവർ മരിക്കുമ്പോൾ നമ്മൾ മാനസികമായിട്ട് വളരെ ദുഃഖത്തിലായിരിക്കും. ആ ദുഃഖിതമാകുന്ന അവസ്ഥയിൽ നമ്മൾ ഭഗവാനെ സേവിക്കാൻ പോകരുത് എന്ന്. അതായത് മാനസികമായിട്ടും ശാരീരികമായിട്ടും വളരെയധികം സന്തോഷത്തോടു കൂടി ആ സേവന തൽപരതയോടുകൂടി വേണം നമ്മൾ ഭഗവാനെ സേവിക്കുവാൻ. അല്ലാതെ ഈ ദുഃഖത്തിന്റെ സമയത്ത് നമുക്ക് ഭഗവാന്റെ സേവനത്തിൽ ശ്രദ്ധയുണ്ടാകുകയില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ ഒരു 10 ദിവസം നമ്മുടെ പെല കഴിയുന്നത് വരെ നമ്മുടെ മനസ്സിൽ എപ്പോഴും ആ മരിച്ച ആളെ കുറിച്ചുള്ള ചിന്തയും ആ വിഷമവും എല്ലാം ആയിരിക്കും. മിനിമം ഒരു 10 ദിവസമെങ്കിലും കഴിയണം നമ്മുടെ വിഷമം കുറച്ച് കുറയാൻ. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഭഗവാന്റെ സേവനം ചെയ്യാൻ പാടില്ല എന്ന്. കാരണം നമ്മുടെ മനസ്സ് മുഴുവൻ വേദന കൊണ്ടും അല്ലെങ്കിൽ ദുഃഖം കൊണ്ടും നിറഞ്ഞിരിക്കുന്ന സമയത്ത് ഭഗവാന്റെ സേവനത്തിൽ നമുക്ക് ശ്രദ്ധയുണ്ടാകുകയില്ല. ശ്രദ്ധാഭക്തിയോട് കൂടി വേണം നമ്മൾ ഭഗവാനെ സേവിക്കുവാൻ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് മുടക്കം എന്ന് പറയുന്നു. ആ സമയത്ത് ഭഗവാന്റെ സേവകൾ പാടില്ല. ഒരു കൈ കൊണ്ട് നമസ്കരിക്കരുത്. നമ്മൾ ആണുങ്ങൾ നമസ്കരിക്കുമ്പോൾ മുഴുവനും ദണ്ഡ നമസ്കാരം ചെയ്യണം. കൈമുട്ടുകളും കാൽമുട്ടുകളും എല്ലാം ചേർത്ത് വെച്ചിട്ട് ദണ്ഡ നമസ്കാരം. സ്ത്രീകളാണെങ്കിൽ കാൽമുട്ട് മടക്കി കാൽമുട്ടും കൈമുട്ടും നിലത്ത് തൊട്ട് നെറ്റിയും നിലത്ത് തൊടിയിച്ചുകൊണ്ട് വേണം നമസ്കരിക്കാൻ. പക്ഷെ രണ്ട് കൈയും ഭഗവാനെ നമസ്കരിക്കുന്നത് പോലെ കൈ കൂപ്പിക്കൊണ്ട് വേണം നമസ്കരിക്കാൻ. ഒരു കൈ കൊണ്ട് മാത്രമായിട്ട് നമസ്കരിക്കരുത്. ശ്രീകൃഷ്ണന്റെ മുന്നിൽ പ്രദക്ഷിണ വെക്കാൻ പാടില്ല. ക്ഷേത്രത്തിന്റെ വലതുഭാഗത്തു കൂടി ക്ഷേത്രത്തെ ചുറ്റി ആദരപൂർവ്വം നടക്കുന്നതാണ് പ്രദക്ഷിണം. നാലമ്പലത്തെ ചുറ്റി വേണം പ്രദക്ഷിണം വെക്കാൻ. കുറഞ്ഞത് പ്രതിദിനം 3 തവണ. അപ്പോൾ നമ്മുടെ ഇവിടെ കേരളത്തിൽ കാണാനില്ല എങ്കിലും കർണാടകത്തിലും തമിഴ്നാട്ടിലും എല്ലാം നമുക്ക് സാധാരണയായിട്ട് കാണാൻ കഴിയും. പ്രദക്ഷിണം വെക്കാൻ സ്ഥലമില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും ഭഗവാന്റെ മുന്നിൽ തന്നെ നിന്നുകൊണ്ട് പ്രദക്ഷിണം വെക്കുന്നത് പോലെ തിരിഞ്ഞ് 3-4 തവണ തിരിഞ്ഞ് ഭഗവാനെ പ്രദക്ഷിണം വെക്കുന്നത് പോലെ കാണിച്ചിട്ട് നമസ്കരിക്കുന്നത് കാണാം. അത് പാടില്ല എന്ന് പറയുന്നു. കാരണം ഭഗവാന്റെ മുന്നിൽ നമ്മുടെ പുറകുവശം കാണിക്കാൻ പാടില്ല എന്ന്. അപ്പോൾ നമ്മൾ ഭഗവാന്റെ മുന്നിൽ നിന്നുകൊണ്ട് പ്രദക്ഷിണം വെക്കുമ്പോൾ നമ്മുടെ പുറകുവശവും ഭഗവാന്റെ മുന്നിൽ വരുന്നു. അത് പാടില്ല. നമുക്ക് നാലമ്പലത്തിനെ ചുറ്റി പ്രദക്ഷിണം വെക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമസ്കരിക്കുക, അത്രമാത്രം. പുറത്ത് പ്രദക്ഷിണം വെക്കാം. പക്ഷേ ഭഗവാന്റെ മുന്നിൽ നിന്നുകൊണ്ട് നമ്മൾ സ്വയം പ്രദക്ഷിണം വെക്കാനായിട്ട് പാടില്ല. വിഗ്രഹത്തിന് മുന്നിൽ കാല് വെക്കരുത്. ഭഗവാന്റെ മുന്നിൽ കാല് നീട്ടി വെക്കരുത് എന്ന് പറയുന്നു. ഒരു കൈ കൊണ്ട് കാലിന്റെ ഞെരിയാണിയിലോ കൈമുട്ടിലോ കാൽമുട്ടിലോ പിടിച്ചുകൊണ്ട് വിഗ്രഹത്തിന് മുന്നിൽ ഇരിക്കരുത്. അപ്പൊ നമുക്ക് കാൽവേദന എല്ലാം വരുമ്പോൾ നമ്മൾ കാലുമുട്ട് മടക്കി വെച്ചിട്ട് 2 കൈ കൊണ്ടും കാലുമുട്ട് ചേർത്ത് പിടിച്ചിട്ടെല്ലാം നമ്മൾ ഇരിക്കും. അതുപോലെ ഒന്നും പാടില്ല ഭഗവാന്റെ മുന്നിൽ.
കാല് മടക്കി വെച്ചിട്ട് മാത്രമേ ഇരിക്കാൻ പാടുള്ളൂ. കൃഷ്ണ വിഗ്രഹത്തിന്റെ മുന്നിൽ കിടക്കരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച പ്രസാദം സ്വീകരിക്കരുത്. അപ്പോൾ ഭഗവാനെ ആരാധിക്കുന്ന ആ ഭഗവാന്റെ മുറയ്ക്ക് പുറത്ത് വെച്ചുകൊണ്ട് ഭഗവാനെ കാണിച്ചുകൊണ്ട് നമ്മൾ പ്രസാദം കഴിക്കരുത്. നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന് പ്രത്യേകമായിട്ടൊരു മുറിയുണ്ടെങ്കിൽ ആ മുറിക്ക് ഒരു കർട്ടൻ വെച്ചുകൊണ്ട് നമ്മൾ ആഹാരം കഴിക്കാൻ എല്ലാം ആ ഭഗവാന്റെ മുറിക്ക് മുന്നിൽ തന്നെയാണ് ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒരു കർട്ടൻ വെച്ച് ഭഗവാന്റെ മുറി മറയ്ക്കുക. അല്ലെങ്കിൽ ഒരു വാതിലുണ്ടെങ്കിൽ വാതിൽ അടയ്ക്കുക. വാതിൽ അടച്ചിട്ട് നമ്മൾ ഭഗവാന്റെ ആ മുറിയിൽ ഇരുന്ന് പ്രസാദം കഴിക്കാൻ പാടുള്ളൂ. അല്ലാതെ ഭഗവാനെ കാണിച്ചുകൊണ്ട് പ്രസാദം കഴിക്കാൻ പാടില്ല. വിഗ്രഹത്തിന് മുന്നിൽ നിന്നുകൊണ്ട് കള്ളം പറയരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ നിന്ന് വെച്ച് ഉച്ചത്തിൽ സംസാരിക്കരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് മറ്റുള്ളവരുമായി വർത്തമാനം പറയരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് കൂക്കി വിളിക്കുകയോ നിലവിളിക്കുകയോ ചെയ്യരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ലഹള കൂടുകയോ അടിപിടി ഉണ്ടാക്കുകയോ ചെയ്യരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ശാസിക്കുകയോ ശിക്ഷിക്കുകയോ അരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ഭിക്ഷ നൽകരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് പരുഷമായി സംസാരിക്കരുത്. കമ്പിളി പുതപ്പ് ധരിച്ച് വിഗ്രഹത്തിന് മുന്നിൽ ചെല്ലരുത്. വിഗ്രഹത്തിന്റെ സാന്നിധ്യത്തിൽ അന്യരെ സ്തുതിക്കുകയോ പ്രകീർത്തിക്കുകയോ ചെയ്യരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് അസഭ്യ ഭാഷണം ചെയ്യരുത്. വിഗ്രഹത്തിന് മുന്നിൽ വെച്ച് അധോമുഖ വായു ബഹിർപ്പിക്കരുത്. ഇതെല്ലാം കാരണം എന്താണ്? ഭഗവാൻ സ്വയം അദ്ദേഹം അവിടെ പ്രത്യക്ഷനായിരിക്കുന്നു. ആ അർച്ച വിഗ്രഹം എന്നുള്ളത് ഭഗവാന്റെ അർച്ച അവതാരമാണ്. അപ്പോൾ അദ്ദേഹം അവിടെ നിൽക്കുമ്പോൾ ഭഗവാനെ നമ്മൾ ആദരപൂർവ്വം ക്ഷണിച്ചു വരുത്തിയിട്ടാണ് അദ്ദേഹം നമ്മുടെ മുന്നിൽ ആ വിഗ്രഹമായിട്ട് അവിടെ അവതരിച്ചിരിക്കുന്നത്. നമ്മുടെ സേവകൾ സ്വീകരിക്കാനായിട്ട് നമുക്ക് ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം. അതുകൊണ്ട് ഭഗവാനെ അങ്ങ് നമ്മുടെ വീട്ടിലേക്ക് പ്രത്യക്ഷമാകണം, അവതരിക്കണം എന്നുള്ള ഒരു നമ്മുടെ ലളിതമായിട്ടുള്ള എളിയ അപേക്ഷ കാരണമാണ് അദ്ദേഹം നമ്മുടെ വീട്ടിൽ അർച്ചാ വിഗ്രഹമായിട്ട് വന്നിരിക്കുന്നത്. അങ്ങനെയുള്ള ഭഗവാൻ നമ്മുടെ മുന്നിൽ ആ വീട്ടിലുള്ളപ്പോൾ അദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ച് മറ്റുള്ളവരെ ശാസിക്കുകയോ ഉച്ചത്തിൽ സംസാരിക്കുകയോ ഒന്നും ചെയ്യരുത് എന്ന് പറയും. ഇപ്പൊ നമ്മുടെ വീട്ടിൽ ഒരു അതിഥി വന്നിട്ടുണ്ടെങ്കിൽ ആ അതിഥിയുടെ മുന്നിൽ വെച്ച് നമ്മൾ വളരെ മാന്യമായിട്ട് പെരുമാറാനായിട്ട് നമ്മൾ ശ്രമിക്കും. നമ്മുടെ കുട്ടികളുണ്ടെങ്കിലും കുട്ടികളെ ശാസിക്കില്ല. കുട്ടികളോട് നമ്മൾ പറയും അദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ച് അപമര്യാദയായിട്ട് പെരുമാറരുത്, ഉച്ചത്തിൽ സംസാരിക്കരുത്. കുട്ടികൾ അദ്ദേഹത്തിന്റെ മുന്നിൽ വഴക്കു കൂടുകയോ അല്ലെങ്കിൽ കരയുകയോ എല്ലാം ചെയ്യുമ്പോൾ നമ്മൾ എടുത്തുകൊണ്ട് പോകും. കാരണം എന്താണ്? അതിഥിക്ക് അപമാനം വരരുത്. അങ്ങനെയെല്ലാം ചെയ്യുന്നത് അതിഥിയെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്ന് വിചാരിച്ചുകൊണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉറവിടമായ, നമ്മുടെ തന്നെ യജമാനനായ, എല്ലാ പ്രപഞ്ചത്തിനും ഉറവിടമായ ഭഗവാൻ നമ്മുടെ വീട്ടിൽ നമ്മുടെ സേവകൾ സ്വീകരിക്കാനായിട്ട് അദ്ദേഹം വളരെ കരുണയോടുകൂടി നമ്മുടെ വീട്ടിൽ വന്നിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ച് അപമര്യാദയായിട്ട് ഒന്നും തന്നെ പെരുമാറരുത്. ഉച്ചത്തിൽ സംസാരിക്കുകയോ മറ്റുള്ളവരെ ശാസിക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭാഷണങ്ങൾ ചെയ്യുകയോ ഭഗവാന്റെ മുന്നിൽ വെച്ച് ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണങ്ങൾ മാത്രമേ പാടുള്ളൂ. അല്ലാതെ മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറയുന്ന, ശാസിക്കുന്ന വിധത്തിലുള്ള ലഹള കൂട്ടുക മുതലായവ ഒന്നും പാടില്ല. ഇവിടെ കൊടുത്തിരിക്കുന്നത് ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല. കള്ളം പറയാനായിട്ട് പ്രത്യേകം പാടില്ല. പിന്നീട് ഭഗവാനെ ആണയിടാനും പാടില്ല. അത് പറയുന്നുണ്ട് ഇതിൽ, നാം അത് വായിക്കുമ്പോൾ പറയാം. അങ്ങനെ ലഹള കൂടാനോ അടിപിടി ഉണ്ടാക്കുകയോ മറ്റുള്ളവരെ ശാസിക്കുക, ശിക്ഷിക്കുക, ഭഗവാന് മുന്നിൽ വെച്ച് ഭിക്ഷ നൽകരുത് എന്ന്. കാരണം എന്താണ്? നമുക്കുള്ളതെല്ലാം ഭഗവാന് സമർപ്പിക്കുകയാണ് വേണ്ടത്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ഭഗവാന്റെ മുന്നിൽ വെച്ച് മറ്റുള്ളവർക്ക് അല്ലെങ്കിൽ വേറെ ഒരാൾക്ക് ഭിക്ഷ നൽകുക എന്ന് പറഞ്ഞാൽ അതൊരു ദാനം കൊടുക്കുന്നത് പോലെയാണ്. അപ്പോൾ നമ്മൾ പറയുന്നത് എല്ലാം ഭഗവാന് വേണ്ടി അർപ്പിക്കണം എന്ന് പറയുമ്പോൾ ഭഗവാന്റെ മുന്നിൽ വെച്ച് മറ്റുള്ളവർക്ക് അങ്ങനെ ചെയ്യരുത്. കമ്പിളി പുതപ്പ് ധരിച്ച് വിഗ്രഹത്തിന് മുന്നിൽ ചെല്ലും. കമ്പിളി എന്ന് പറയുമ്പോൾ എന്താണ്? യഥാർത്ഥത്തിലുള്ള കമ്പിളി എന്ന് പറയുമ്പോൾ അത് മൃഗങ്ങളുടെ തോലിൽ നിന്ന്, രോമത്തിൽ നിന്നെല്ലാം എടുക്കുന്നതാണ്. അത് ധരിച്ച് നമ്മൾ ഭഗവാന്റെ മുന്നിൽ പോകരുത്. വിഗ്രഹത്തിന്റെ സാന്നിധ്യത്തിൽ അന്യരെ സ്തുതിക്കുകയോ പ്രകീർത്തിക്കുകയോ അരുത്. കാരണം ഭഗവാൻ സ്വയം അവിടെ നിൽക്കുമ്പോൾ ഭഗവാനെ പ്രകീർത്തിക്കുക എന്നല്ലാതെ മറ്റുള്ളവരെ ഭഗവാന് മുന്നിൽ വെച്ചിട്ട് മറ്റുള്ളവരെ വലുതാക്കി കാണിക്കുകയാണ് അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്നത്. അത് ഒരിക്കലും പാടില്ല. ഭഗവാന് മുന്നിൽ വെച്ച് ഭഗവാന്റെ പ്രകീർത്തികൾ, ഭഗവാന്റെ സങ്കീർത്തനങ്ങൾ ചൊല്ലുക, അല്ലാതെ മറ്റുള്ളവരെ ഉയർത്തി സംസാരിക്കരുത്. കൂടാതെ അസഭ്യ ഭാഷണം അരുത്. വിഗ്രഹത്തിന് മുന്നിൽ വെച്ച് അധോമുഖ വായു ബഹിർപ്പിക്കരുത്. അതേപോലെ നമ്മൾ ഏമ്പക്കം വിടാനോ അല്ലെങ്കിൽ കീഴ്ശ്വാസം വിടാനോ ഒന്നും പാടില്ല. അതെല്ലാം അപമര്യാദയാണ്.
അവരവരുടെ കഴിവനുസരിച്ച് ഭഗവാന് എന്തെങ്കിലും സമർപ്പിക്കുന്ന കാര്യം മറക്കരുത്. ഇലയോ പൂവോ കായോ ജലമോ എന്തും ഭഗവാന് സമർപ്പിക്കാമെന്നും അതിൽ ഭഗവാൻ തൃപ്തനാണ് എന്നും ഭഗവത്ഗീതയിൽ പറയുന്നു. ഈ പദ്ധതി സാർവത്രികമായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും ദരിദ്രന് പോലും ഇത് ബാധകമാണ്. വെറും കൈയോടെ ഭഗവാനെ ആരാധിക്കാൻ പോകരുത്. അതേസമയം സമ്പന്നന്മാർ അവരുടെ കഴിവിന് ഒത്തുവേണം ഭഗവാനെ എന്തെങ്കിലും സമർപ്പിക്കാൻ. വിലപിടിപ്പുള്ള ആടയാഭരണങ്ങൾ, പൂക്കൾ, നല്ല ഭക്ഷ്യവസ്തുക്കൾ തുടങ്ങിയവ. ഭഗവാൻ ഇലയും വെള്ളവും തന്റെ ഐന്ദ്രിയ സംതൃപ്തനത്തിന് വേണ്ടി വാരിക്കോരി ചെലവാക്കൽ ഈ മനോഭാവം ശരിയല്ല എന്ന് ഓർക്കണം. അപ്പോൾ ഭഗവാനെ നമ്മുടെ കഴിവനുസരിച്ച് നമ്മൾ കൊടുക്കണം എന്ന് പറയുന്നു. അമ്പലത്തിലേക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വെച്ചോ എന്തായാലും നമ്മുടെ കഴിവനുസരിച്ച് ഭഗവാന് കൊടുക്കണം. പക്ഷെ ഭഗവാൻ ഇലയോ പൂവോ വെള്ളമോ മാത്രമേ ചോദിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് നമ്മൾ അത്രമാത്രം കൊടുത്താൽ മതി, അങ്ങനെയല്ല. നമുക്ക് കഴിവുണ്ടെങ്കിൽ നമുക്ക് അതിലും കൂടുതൽ ഭഗവാന് കൊടുക്കാം. കഴിവില്ലാത്തവർ ഇത്ര മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ളവർ അത്രമാത്രം കൊടുക്കുക. പക്ഷെ സമ്പന്നരായിട്ടുള്ള വലിയ വലിയ പണക്കാരുണ്ടാകും, അവർ അവരുടെ സ്ഥിതിക്കനുസരിച്ച് ഭഗവാന് സമർപ്പണം ചെയ്യണം. ഭഗവാന് സമർപ്പിക്കാതെ ഒരു സാധനവും തിന്നരുത്. ഋതുഭേദമനുസരിച്ച് ലഭ്യമാകുന്ന പഴങ്ങളും ധാന്യങ്ങളും കൃഷ്ണന് സമർപ്പിക്കുന്ന കാര്യത്തിൽ ഉപേക്ഷ വരുത്തരുത്. പാകം ചെയ്ത ഭക്ഷണം ഭഗവാന് സമർപ്പിക്കുന്നതിന് മുൻപ് മറ്റാർക്കും കൊടുക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ പാകം ചെയ്യുമ്പോൾ സാധാരണ നമ്മളെല്ലാവരും ഭക്ഷണം പാകം ചെയ്യുമ്പോൾ അതിന്റെ ടേസ്റ്റ് നോക്കും. ഉപ്പ് ശരിയുണ്ടോ, എരിവ് ശരിയുണ്ടോ, മധുരം ശരിയുണ്ടോ എന്നെല്ലാം നോക്കും. അത് പാടില്ല. നമ്മൾ ഭഗവാനെ വിചാരിച്ചുകൊണ്ട് നമ്മൾ പാകം ചെയ്യുക, അതെല്ലാം ശരിയായിട്ട് വരും. കൂടാതെ അത് ഭഗവാൻ അർപ്പിച്ചതിന് ശേഷം മാത്രം നമ്മൾ രുചി നോക്കുക. അതിനു മുമ്പ് മറ്റാർക്കും കൊടുക്കരുത്. കാരണം ഭഗവാനെ എന്ന് പറഞ്ഞ് നമ്മൾ ഉണ്ടാക്കുന്നത് ഭഗവാൻ ആദ്യം സമർപ്പിക്കുക, അദ്ദേഹം അത് സ്വീകരിച്ച് നമുക്ക് പ്രസാദമായി നൽകിയതിന് ശേഷം മാത്രം നമ്മൾ സ്വീകരിക്കുക. വിഗ്രഹത്തിന് പുറം തിരിഞ്ഞിരിക്കരുത്. നിശബ്ദമായി പ്രാർത്ഥിച്ചുകൊണ്ടാവരുത് ആത്മീയ ആചാര്യനെ വണങ്ങുന്നത്. അതായത് ആത്മീയ ആചാര്യനെ പ്രണമിക്കുമ്പോൾ പ്രാർത്ഥനാ വാക്കുകൾ ഉറക്കെ പറയണം. ആത്മീയ ആചാര്യന്റെ സാന്നിധ്യത്തിൽ സ്തുതിവചനങ്ങൾ പറയണം. ആത്മീയ ആചാര്യന്റെ മുന്നിൽ വെച്ച് ആത്മപ്രശംസ നടത്തരുത്. വിഗ്രഹത്തിന് മുന്നിൽ നിന്നുകൊണ്ട് അർദ്ധദൈവങ്ങളെ അധിക്ഷേപിക്കരുത്. അപ്പോൾ നമ്മുടെ ആചാര്യന്റെ ഗുരുവിന്റെ മുന്നിൽ വെച്ച് നമ്മളെ പറ്റി സ്വയം പ്രശംസിക്കരുത്. പക്ഷെ നമ്മുടെ ഗുരുവിനെ നമ്മൾ വളരെയധികം പുകഴ്ത്തി സംസാരിക്കണം. അതുകൂടാതെ മറ്റുള്ള ദേവന്മാരെ ആരെയും നമ്മൾ ഭഗവാൻ കൃഷ്ണനെ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു, അദ്ദേഹത്തെ ആരാധിക്കുന്നു. പക്ഷെ ദേവന്മാരെല്ലാവരും അദ്ദേഹത്തിന്റെ കിങ്കരന്മാരാണ്, അദ്ദേഹത്തിന്റെ കാര്യസാധന, അദ്ദേഹത്തിന്റെ ആജ്ഞ അനുസരിച്ച് ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി നടത്തിപ്പിന് വേണ്ടിയുള്ളവരാണ്. അവരെ നമ്മൾ ഒരിക്കലും അധിക്ഷേപിക്കരുത്. പ്രധാനമായിട്ട് ഭഗവാന്റെ മുന്നിൽ വെച്ച് ഒരിക്കലും ദേവന്മാരെ അധിക്ഷേപിക്കാനായിട്ട് പാടില്ല. ഈ 32 അരുതുകളുടെ അല്ലെങ്കിൽ ഒഴിവാക്കേണ്ട അപരാധങ്ങളുടെ പട്ടികയാണിത്. ഇതിനു പുറമെ മറ്റു ചെയ്യാൻ പാടില്ലാത്ത കർമ്മങ്ങളും വരാഹ പുരാണത്തിൽ പറയുന്നുണ്ട്. ഇരുട്ടുമുറിയിൽ വെച്ച് വിഗ്രഹത്തെ സ്പർശിക്കരുത്. വിഗ്രഹ ആരാധനയുടെ ചിട്ടവട്ടങ്ങൾ ഒന്നുപോലും ഉപേക്ഷിക്കരുത്. എന്തെങ്കിലും ശബ്ദമുണ്ടാക്കിക്കൊണ്ടല്ലാതെ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്ന ക്ഷേത്രത്തിനുള്ളിൽ കടക്കരുത്. അപ്പോൾ നമ്മൾ രാത്രിയിൽ ഭഗവാന്റെ വിളക്കുകളെല്ലാം കെടുത്തുന്നു, എല്ലാം ഇരുട്ടാക്കുന്നു. ആ സമയത്ത് ഒരു തവണ ഭഗവാനെ ആ വിളക്കുകളെല്ലാം കെടുത്തിയതിനു ശേഷം പിന്നീട് ഭഗവാന്റെ മുറിയിൽ നമ്മൾ ഇരുട്ടത്ത് പ്രവേശിക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ പിറ്റേ ദിവസം വെളിച്ചാകുമ്പോൾ പോകുക, അത്രമാത്രം. അതുകൂടാതെ നമ്മൾ എന്ത് ചെയ്യണം? ഇരുട്ടുമുറി അല്ലെങ്കിൽ ഭഗവാനെ രാവിലെ വിളിച്ചെണീപ്പിക്കുന്ന ഭഗവാന് വിളക്ക് കൊളുത്താനെല്ലാം പോകുന്നതിന് മുൻപ് നമ്മൾ ആദ്യം ഒരു മണിയോ അല്ലെങ്കിൽ കൈകൊട്ടിയോ ശബ്ദം ഉണ്ടാക്കിയിട്ട് ഭഗവാന്റെ കർട്ടൻ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വാതിൽ അടച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം തുറന്നിട്ട് നമ്മൾ പിന്നീട് വിളക്ക് കൊളുത്തുക. ഇപ്പോൾ അമ്പലങ്ങളിലെല്ലാം അങ്ങനെയല്ലേ, നട തുറക്കുന്നതിന് മുൻപ് മണിയടിക്കും. മണിയടിച്ച ശബ്ദമുണ്ടാക്കിയിട്ട് പിന്നീടാണ് നട തുറക്കുക. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലും ഭഗവാനെ ആരാധിക്കുന്നുണ്ടെങ്കിൽ വെളുപ്പിന് നമ്മൾ രാവിലെ കുളിച്ച് ഭഗവാനെ വിളക്ക് കൊളുത്തുന്നതിന് മുൻപ്, ഭഗവാന്റെ മുറിയിൽ പ്രവേശിക്കുന്നതിന് മുൻപ് നമ്മൾ ഒന്നുകിൽ കൈ കൊട്ടണം, അല്ല മണിയുണ്ട് എന്നുണ്ടെങ്കിൽ മണി കുലുക്കി ശബ്ദം ഉണ്ടാക്കിയിട്ട് ഭഗവാന്റെ നാമജപം ചെയ്തുകൊണ്ട് വേണം ഭഗവാന്റെ മുറിയിലേക്ക് പ്രവേശിക്കുക. നായ തുടങ്ങിയ നികൃഷ്ട ജീവികൾ കാണെ ഭക്ഷണ സാധനങ്ങൾ വിഗ്രഹത്തിന് മുന്നിൽ സമർപ്പിക്കരുത്. പ്രാർത്ഥനാവേളയിൽ നിശബ്ദത ഭഞ്ജിക്കരുത്. ആരാധനാ സമയത്ത് മലമൂത്ര വിസർജനം പാടില്ല. പുഷ്പാർച്ചന നടത്താതെ ധൂപം പുകയ്ക്കരുത്.
നിർഗന്ധ പുഷ്പങ്ങൾ കൊണ്ട് അർച്ചിക്കരുത്. അതായത് ഭഗവാന് വളരെ സുഗന്ധമുള്ള പുഷ്പങ്ങൾ കൊണ്ടുള്ള അർച്ചന മാത്രമേ പാടുകയുള്ളൂ എന്ന്. നിത്യവും ദന്തധാവനം നടത്തുന്നതിൽ യാതൊരു ഉപേക്ഷയും വരുത്തരുത്. ലൈംഗിക ബന്ധത്തിന് ശേഷം നേരെ ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. തീണ്ടാരിയായിരിക്കുന്നവരെ സ്പർശിക്കരുത്. അതായത് പണ്ടെല്ലാം ഉണ്ടായ തീണ്ടാരിയായിരുന്നവർ അശുദ്ധരാണ്, അവരെ സ്പർശിച്ചുകൊണ്ട് പിന്നീട് ഭഗവാന്റെ പൂജയ്ക്കൊന്നും പോകാൻ പാടില്ല എന്ന്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ പിന്നീട് കുളിക്കണം എന്നുള്ളൊരു നിയമം പണ്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ആരും അത് നോക്കുന്നില്ല. പക്ഷെ അങ്ങനെ ഉണ്ടെങ്കിൽ, വീട്ടിൽ ആരെങ്കിലും തീണ്ടാരിയായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ അമ്പലത്തിലേക്ക് പോകുന്നവർ അല്ലെങ്കിൽ ഭഗവാന്റെ പൂജ കഴിക്കുന്നവർ കുളിച്ച് ശുദ്ധിയായിട്ട് പൂജകൾ കഴിക്കുക, അല്ലെങ്കിൽ അവരെ തൊട്ടുകൊണ്ട് പിന്നീട് ഭഗവാന്റെ സേവകൾ പാടില്ല എന്ന്. മൃതദേഹം സ്പർശിച്ചിട്ട് ക്ഷേത്രത്തിൽ കടക്കരുത്. മുഷിഞ്ഞതോ ചുവപ്പ്, നീല എന്നീ നിറങ്ങളുള്ളതോ ആയ വസ്ത്രം ധരിച്ച് ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. മൃതദേഹം കണ്ടതിന് ശേഷം അമ്പലത്തിൽ കയറരുത്. അമ്പലത്തിൽ ഒരാൾ അധോമുഖമായി ബഹിർഗമിപ്പിക്കരുത്. ക്ഷേത്ര വളപ്പിൽ വെച്ച് കോപിക്കരുത്. ശ്മശാനത്തിൽ പോയ ശേഷം ക്ഷേത്രത്തിൽ കടക്കരുത്. വിഗ്രഹത്തിന് മുന്നിൽ വെച്ച് ഏമ്പക്കം വിടരുത്. അതിനാൽ ഭക്ഷണം പൂർണ്ണമായി ദഹിക്കുന്നതിന് മുൻപ് ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടില്ല. കഞ്ചാവ്, മരിജുവാന തുടങ്ങിയവ ഉപയോഗിക്കരുത്. കറുപ്പ് തുടങ്ങിയ മാദക ദ്രവ്യങ്ങളോ ലഹരി പദാർത്ഥങ്ങളോ ഉപയോഗിച്ചുകൂടാ. ശരീരത്തിൽ എണ്ണ തേച്ചുകൊണ്ട് വിഗ്രഹത്തെ തൊടുകയോ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്ന മുറിയിൽ കടക്കുകയോ അരുത്. ഭഗവാന്റെ അധീശത്വത്തെ കുറിച്ച് പഠിപ്പിക്കുന്ന ഗ്രന്ഥങ്ങളോട് അനാദരം കാണിക്കരുത്. ഭഗവാനെ വിരോധിക്കുന്ന ഗ്രന്ഥങ്ങൾ അവതരിപ്പിക്കരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് വെറ്റില മുറുക്കരുത്. വൃത്തിഹീനമായ സ്ഥലത്ത് സൂക്ഷിച്ചിരിക്കുന്ന പൂക്കൾ അർപ്പിക്കരുത്. വെറും നിലത്തിരുന്ന് ഭഗവാനെ പ്രാർത്ഥിക്കരുത്. തറയിൽ എന്തെങ്കിലും ഇരിപ്പിടമോ വിരിപ്പോ ഉണ്ടായിരിക്കണം. അതായത് ഭഗവാന്റെ സേവകൾ നമ്മൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഭഗവാന്റെ നാമജപം എല്ലാം ചെയ്യുമ്പോൾ നമ്മൾ നിലത്തിരിക്കുകയാണെങ്കിൽ നിലത്ത് ഒന്നുകിൽ ഒരു പലകയോ ഒരു വിരിപ്പോ അല്ലെങ്കിൽ പായയോ എന്തെങ്കിലും ഇട്ടിട്ട് വേണം ഇരിക്കാനെന്ന്. വെറും നിലത്തിരുന്ന് ഭഗവാനെ സേവിക്കാനായിട്ട് പാടില്ല. കുളി കഴിയാതെ വിഗ്രഹം സ്പർശിക്കരുത്. നെറ്റിയിൽ 3 വരി തിലകം അണിയാൻ പാടില്ല. കാരണം എന്താണ്? വൈഷ്ണവ അടയാളം എന്നുള്ളത് ഭഗവാന്റെ ഒരു പാദം നമ്മൾ വരയ്ക്കുന്നത് മുകളിലേക്കാണ്, അത് വേണം. 3 വരി അടയാളം എന്നുള്ളത് അത് എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. സാധാരണയായിട്ട് വൈഷ്ണവ അടയാളം ഗോപിയായിട്ടാണ് തൊടുന്നത്, അതുകൊണ്ടായിരിക്കണം ഇതിൽ പറയുന്നത്. കയ്യും കാലും കഴുകാതെ ക്ഷേത്രത്തിൽ കടക്കരുത്. വൈഷ്ണവനല്ലാത്തയാൾ പാകം ചെയ്ത ഭക്ഷണം ഭഗവാന് സമർപ്പിക്കരുത്. ഭക്തിഹീനന്റെ മുന്നിൽ വെച്ച് ആരാധന നടത്തരുത് തുടങ്ങിയ അരുതാത്ത പല കാര്യങ്ങൾ വേറെയുമുണ്ട്. അപ്പോൾ വൈഷ്ണവനല്ലാത്തയാൾ പാകം ചെയ്ത ഭക്ഷണം എന്ന് പറയുമ്പോൾ ഭഗവാന് സമർപ്പിക്കുന്നത് ഭക്ഷണം ഭഗവാനിൽ പൂർണ്ണമായിട്ടുള്ള വിശ്വാസവും ഭക്തിയും ഉള്ളവർ ഉണ്ടാക്കിയതായിരിക്കണം എന്ന് പറയുന്നു. അതുകൊണ്ടാണ് നമ്മൾ 16 മാലയെങ്കിലും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണം. കാരണം അതുവഴി നമ്മുടെ ആ കർമ്മഫലം കുറേയേറെ പോകുന്നു. അപ്പോൾ നമ്മൾ പരിശുദ്ധരായി കഴിഞ്ഞാൽ ഭഗവാന് സമർപ്പിക്കുന്ന ഭക്ഷണവും പരിശുദ്ധമാകുന്നു. അപ്പോൾ വൈഷ്ണവനല്ലാത്തയാൾ, ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർ, അവർ പാചകം ചെയ്യുമ്പോൾ അവരുടെ മനസ്സിൽ കൊള്ളരുതാത്ത എന്തെങ്കിലും ചിന്തകളും അതെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം ആ ഭക്ഷണത്തിലും പ്രകടമാകും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഭഗവാന് സമർപ്പിക്കാരണം പിന്നീട് നമ്മൾ അത് തന്നെ കഴിക്കുന്നു. അതുകൊണ്ട് ഭക്ഷണം പാകം ചെയ്യുന്നയാൾ ആ ഭഗവാനിൽ വിഷ്ണുവിൽ വിശ്വാസമുള്ളയാളായിരിക്കണം. ഭക്തിയുത സേവനത്തിന് വന്നു കൂടിയേക്കാവുന്ന വിഘ്നങ്ങൾ ഇല്ലാതെയാക്കുന്നതിന് ഗണപതിയെ ആദ്യം പൂജിക്കണം. ഭഗവാൻ നാരായണന്റെ പാതാരവിന്ദങ്ങളെ പൂജിക്കുന്ന ആളാണ് ഗണപതി എന്നും അങ്ങനെ വിഘ്നങ്ങൾ തീർക്കുന്നതിന് ശുഭനായി ഭവിച്ചു എന്നും ബ്രഹ്മസംഹിത പറയുന്നു. അപ്പോൾ ബ്രഹ്മസംഹിതയിൽ അതിനെക്കുറിച്ച് ഒരു ശ്ലോകമുണ്ട്. യത്പാദ പല്ലവയുഗം വിനിധായ കുംഭദ്വന്ദ്വേ പ്രണാമ സമയേ സ ഗണാധിരാജഃ വിഘ്നാൻ വിഹന്തുമലമസ്യ ജഗത്രയസ്യ ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. അതായത് ഈ വിഘ്നേശ്വരൻ അല്ലെങ്കിൽ ഗണപതി 3 ലോകങ്ങളിലെയും എല്ലാവരുടെയും വിഘ്നങ്ങൾ തീർത്തു കൊടുക്കുവാനായിട്ട് ശക്തിയുള്ള ഭഗവാനാണ്. അദ്ദേഹം എന്ത് ചെയ്യുന്നു? പക്ഷേ അദ്ദേഹത്തിന് തന്റെ ശക്തിയെ ലഭിക്കുന്നതിനായിക്കൊണ്ട് അദ്ദേഹം സാക്ഷാത് ഭഗവാൻ കൃഷ്ണനെ അല്ലെങ്കിൽ വിഷ്ണുവിനെ പൂജിക്കുന്നു എന്നാണ് പറയുന്നത് ബ്രഹ്മസംഹിതയിൽ.
ആ 3 ലോകങ്ങളുടെയും ജനങ്ങളുടെ അല്ലെങ്കിൽ ജീവാത്മാക്കളുടെ വിഘ്നങ്ങളെ തീർത്തു കൊടുക്കുവാനായിട്ട് പരിശ്രമിക്കുന്ന അല്ലെങ്കിൽ അതിനെ സഹായിക്കുന്ന ആ വിഘ്നേശ്വരൻ സ്വയം ഭഗവാന് സേവിക്കുന്നു. എന്തിനു വേണ്ടിയിട്ട്? തനിക്ക് അതിനുള്ള ശക്തി ലഭിക്കുവാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള വിഘ്നേശ്വരനെ നമ്മൾ ആരാധിക്കണമെന്ന്. കാരണം കലിയുഗത്തിൽ ഭാഗവതത്തിൽ ഭഗവാൻ കൃഷ്ണൻ ഉദ്ധവനോട് പറയുന്നുണ്ട്, ഉദ്ധവനോടുള്ള ഗീതയിൽ, ഉദ്ധവ ഗീതയിൽ പറയുന്നുണ്ട്. കാരണം കലിയുഗത്തിൽ നമുക്ക് ഈ ഭൗതികമായിട്ടുള്ള കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആധ്യാത്മികമായിട്ടുള്ള ഉന്നതിക്ക് വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുവാനായിട്ട് ദേവിക്കും വിഘ്നേശ്വരനും ആകുമെന്ന്. അതുകൊണ്ട് വിഘ്നേശ്വരനെയും ദേവിയെയും ഭഗവതിയെയും നമ്മൾ ഈ കലിയുഗത്തിൽ ഭൗതികമായിട്ടുള്ള എന്തെങ്കിലും സഹായത്തിന് വേണ്ടിയിട്ടല്ല നമ്മൾ ആരാധിക്കാമെന്ന് ഭഗവാൻ കൃഷ്ണൻ ഉദ്ധവനോട് പറയുന്നുണ്ട്. പക്ഷേ ഭഗവാൻ കൃഷ്ണനെ സ്വയം ആരാധിക്കുകയാണെങ്കിൽ ഇതിന്റെ ഒന്നും ആവശ്യമില്ല. എങ്കിലും ഇവിടെ പറയുന്നു, നമ്മൾ ആദ്യം സ്പിരിച്വലായിട്ട് അല്ലെങ്കിൽ ആധ്യാത്മികമായ സേവനങ്ങൾ തുടങ്ങുന്നതിന് മുൻപ് എന്തെങ്കിലും വിഘ്നങ്ങൾ വരുന്നതിനെ തടയുവാനായിട്ട് ഭഗവാന്റെ തന്നെ ഭക്തരാണ് വിഘ്നേശ്വരനും ഭഗവതിയും എല്ലാവരും. അതുകൊണ്ട് വിഘ്നേശ്വരനെ നമ്മൾ ആരാധിക്കണം എന്നിവിടെ പറയുന്നു. അതുകൊണ്ട് എല്ലാ ഭക്തന്മാരും ഗണപതിയെ പൂജിക്കണം. നഖം കൊണ്ടോ വിരലുകൊണ്ടോ സ്പർശിച്ച വെള്ളത്തിൽ വിഗ്രഹത്തെ കുളിപ്പിക്കരുത്. അതായത് അത് നഖം എന്നുള്ളത് എന്താണ്? നമ്മുടെ തലമുടി പോലെ തന്നെ അതൊരു അതിനൊരു ജീവനില്ലാത്ത ഒരു വസ്തുവാണ് നഖം. നഖം നമ്മൾ കണ്ടിച്ചു കളയുന്നു. കാരണം അത് ഇവിടെ പുറത്തേക്ക് വരുന്തോറും അതിന് ജീവൻ നഷ്ടപ്പെടുന്നു. അങ്ങനെയുള്ള നഖം കൊണ്ട് തൊട്ട വെള്ളം നമ്മൾ ഭഗവാനെ അർപ്പിക്കരുത് എന്ന് പറയുന്നു. വിയർത്തിരിക്കുന്ന ഭക്തൻ പ്രതിഷ്ഠാമൂർത്തിയെ ആരാധിക്കാൻ പാടില്ല. ഇങ്ങനെ ഒട്ടനേകം വിലക്കുകളുണ്ട്. ഭഗവാന് സമർപ്പിച്ച പൂക്കൾ ചവിട്ടുകയോ അവയെ കവച്ച് കടക്കുകയോ പാടില്ല. ദൈവത്തെ പ്രതി ആണയിടരുത് എന്നിങ്ങനെ വേറെയും ഉദാഹരണങ്ങളുണ്ട്. ഭക്തിയുത സേവനത്തിന്റെ കാര്യത്തിലുള്ള പലതരം അപരാധങ്ങളാണ് ഇവയൊക്കെ. അതിനാൽ അവ കരുതലോടെ ഒഴിവാക്കണം. ഭഗവാന് പൂർണ്ണമായും കീഴടങ്ങുന്നവനെ അവൻ ജീവിതം മുഴുവൻ പാപകർമ്മങ്ങൾ അനുഷ്ഠിച്ചവനാണെങ്കിൽ പോലും ഭഗവാൻ പൂർണ്ണമായും സംരക്ഷിക്കും എന്ന് പത്മപുരാണം പറയുന്നു. അതായത് ഭഗവാനിൽ ആത്മാർപ്പണം നടത്തുന്നവൻ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനായി തീരുമെന്നാണ്. ഭഗവാനോട് തെറ്റ് ചെയ്തവനാണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ നാമങ്ങളെ ശരണം പ്രാപിക്കുന്നവർക്ക് മോചനം ലഭിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ചുരുക്കത്തിൽ ഹരേ കൃഷ്ണ മന്ത്രം പാപങ്ങളെ ഉന്മൂലനം ചെയ്യാൻ സഹായിക്കും. എന്നാൽ തിരുനാമങ്ങളെ ആക്ഷേപിക്കുന്ന പാപിക്ക് മോചനമില്ല തന്നെ. പക്ഷെ എങ്കിലും ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുകയാണെങ്കിൽ നമ്മൾ ഇത്രമാത്രം ചെയ്ത പാപങ്ങളെല്ലാം തീരുമെങ്കിലും ആ നാമത്തിന്റെ ജപത്തിൽ നമ്മൾ ഒരിക്കലും പാപം ചെയ്യരുത്. അതായത് നാമജപം ചെയ്യുമ്പോൾ നമ്മുടെ പാപങ്ങളെല്ലാം തീരുമല്ലോ എന്നുള്ള ആ ഒരു ഉറപ്പിന്മേൽ നമ്മൾ വീണ്ടും വീണ്ടും പാപം ചെയ്യുക, അത് നാമ അപരാധമാണ്. അത് നമ്മളെ അധപ്പതിപ്പിക്കും. അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത്. ഇനി ഭഗവാന്റെ തിരുനാമ ജപം ചെയ്യുന്നതിനോടൊപ്പം ഉണ്ടാകുന്ന ഒഴിവാക്കേണ്ടുന്ന അപരാധങ്ങളെ കുറിച്ച് 10 അപരാധങ്ങളെ കുറിച്ച് പറയുന്നു. നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുമ്പോൾ ഈ അപരാധങ്ങളൊന്നും വരാതെ നമ്മൾ നോക്കേണ്ടതാണ്. ഭഗവാന്റെ തിരുനാമങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുന്ന ഭക്തന്മാരെ നിന്ദിക്കൽ, ശിവന്റെയും ബ്രഹ്മാവിന്റെയും നാമങ്ങൾ വിഷ്ണുവിന്റെ നാമത്തിന് തുല്യമായോ അതിൽ നിന്ന് സ്വതന്ത്രമാണെന്നോ കരുതുക. ഏത് ദേവന്മാരും വിഷ്ണുവിനെ പോലെ തന്നെ എന്ന് നാസ്തികർ കരുതുന്നു. അതിനാൽ കാളി കാളി എന്നോ ദുർഗ ദുർഗ എന്നോ ആരെങ്കിലും വിളിച്ചാൽ അത് ഹരേ കൃഷ്ണ എന്നതിന് തുല്യമാണ് എന്നും വിശ്വാസം ഏറ്റവും വലിയ അപരാധമാണ്. അതായത് ഭഗവാൻ കൃഷ്ണന്റെ അല്ലെങ്കിൽ വിഷ്ണുവിന്റെ നാമം എന്നുള്ളത് നമ്മളെ ജന്മമൃത്യു ജരാവ്യാധിയിൽ നിന്ന് മോചിപ്പിക്കാനായിട്ട് കഴിവുള്ള നാമമാണ്. പക്ഷെ മറ്റു ദേവന്മാർക്ക് നമ്മളെ ആ ഒരു പുനർജന്മത്തിൽ നിന്ന് മോചിപ്പിക്കുവാനായിട്ട് സാധ്യമല്ല. അതുകൊണ്ട് അവരുടെ നാമവും, അതായത് ശിവന്റെ ആകട്ടെ ബ്രഹ്മാവിന്റെ ആകട്ടെ ഇന്ദ്രചന്ദ്രന്മാരുടെ സൂര്യന്റെയോ ആരുടെയോ ആകട്ടെ, അവരുടെ നാമം ഭഗവാൻ കൃഷ്ണന്റെ നാമത്തിന് തുല്യമല്ല എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് അങ്ങനെ നമ്മൾ ചിന്തിക്കുന്നത് വളരെ വലിയ തെറ്റാണ്. ആത്മീയ ഗുരുവിന്റെ ശാസനകളെ അനുസരിക്കാതിരിക്കൽ, വേദഗ്രന്ഥങ്ങളെയോ വേദപഠങ്ങളെ അവലംബിച്ചുള്ള ഗ്രന്ഥങ്ങളെയോ ദുഷിക്കുക, ഹരേ കൃഷ്ണ എന്ന് ജപിക്കുന്നതിന്റെ മഹാത്മ്യത്തെ സാങ്കല്പികം എന്ന് കരുതുക. അതായത് നമ്മൾ ഭഗവാൻ കൃഷ്ണന്റെ നാമജപത്തെ കുറിച്ച് പറയുമ്പോൾ അതെല്ലാം നമ്മൾ സങ്കല്പിച്ചുണ്ടാക്കുന്നതാണ്, മാനസികമായിട്ടുള്ള ചിന്തയാണ്. അങ്ങനെയെല്ലാം നമ്മൾ തെറ്റിദ്ധരിക്കരുത്. അത് യഥാർത്ഥത്തിൽ ഭഗവാന്റെ നാമജപം എന്നുള്ളത് യാഥാർത്ഥ്യമാണ്, ആധ്യാത്മികമാണ്.
നമ്മളെ ആധ്യാത്മികതയിലേക്ക് ഉയർത്തുവാൻ കഴിവുള്ളതാണ് എന്ന് നമ്മൾ സത്യത്തിൽ തന്നെ വിചാരിക്കണം. സാങ്കല്പികമാണ് എന്ന് വിചാരിക്കുന്നത് അപരാധമാണ് എന്ന്. ഭഗവാന്റെ തിരുനാമങ്ങളെ തോന്നിയ പോലെ വ്യാഖ്യാനിക്കുക, ഭഗവാന്റെ തിരുനാമത്തിന്റെ ബലത്തിൽ പാപകർമ്മങ്ങളിൽ ഏർപ്പെടുക. ഭഗവാന്റെ തിരുനാമങ്ങൾ ഉരുവിടുന്നതിലൂടെ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനായി തീരുമെന്ന് വെച്ച് മനഃപൂർവ്വം പാപകർമ്മങ്ങൾ ചെയ്തതിനു ശേഷം തത്പരിഹാരാർത്ഥം ഹരേ കൃഷ്ണ എന്ന് ജപിച്ചാൽ മതി എന്ന് ധരിക്കരുത്. ഇത്തരം അപകടം പിടിച്ച മനോഭാവം അങ്ങേയറ്റം അപരാധമാണ്, അതുകൊണ്ട് ഒഴിവാക്കുക. സർവമംഗളദായകമായ അനുഷ്ഠാനമായി വേദങ്ങൾ പറയുന്ന ഹരേ കൃഷ്ണ മന്ത്രത്തെ കർമ്മകാണ്ഡമായി കണക്കാക്കുക. കർമ്മകാണ്ഡം എന്ന് പറഞ്ഞാൽ കാമ്യകർമ്മങ്ങൾ, അതായത് നമ്മുടെ ആഗ്രഹപൂർത്തിക്കായിക്കൊണ്ട് ഓരോ കർമ്മങ്ങൾ ചെയ്യുന്നതിനെ കർമ്മകാണ്ഡം എന്ന് പറയും. ആഗ്രഹപൂർത്തീകരണത്തിനായിക്കൊണ്ട് യജ്ഞം, ദാനം, തപസ് മുതലായവ ചെയ്യുക, അത് പുണ്യകർമ്മമായിട്ട് മാറുന്നു. അതിനെയാണ് കർമ്മകാണ്ഡം എന്ന് പറയുന്നത്. അപ്പോൾ ഹരേ കൃഷ്ണ മഹാമന്ത്രവും ഒരു കർമ്മകാണ്ഡമായിട്ടുള്ള ഒരു മന്ത്രമായിട്ട് നമ്മൾ ചിന്തിക്കരുത്. നമ്മുടെ ആഗ്രഹപൂർത്തീകരണത്തിന് ഉതകുന്ന ഒരു മന്ത്രമായിട്ട് നമ്മൾ ചിന്തിക്കരുത്. അവിശ്വാസിയോട് തിരുനാമത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ച് സംസാരിക്കുക, അത് അപരാധമാണ്. കാരണം അയാളിൽ മനസ്സിൽ ഒരു വിശ്വാസവും ഇല്ലാതിരിക്കെ, ഭഗവാനിലോ ഭഗവാന്റെ നാമജപത്തിലെ വിശ്വാസം ഇല്ലാതിരിക്കെ നമ്മൾ ഒരാളോട് അയാളെ നമ്മൾ വിശ്വാസിയാക്കാൻ വേണ്ടി പരിശ്രമിക്കുകയായിരിക്കാം, എങ്കിൽ കൂടെ അത് അപരാധമാണ് എന്ന്. കാരണം അയാൾ മാറില്ല എന്ന് ഉറപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും നമ്മൾ ഒരാളോടും അങ്ങനെ ഭഗവാനെ കുറിച്ച് സംസാരിക്കാനായിട്ട് മുതിരരുത്, അത് അപരാധമായിട്ട് മാറുന്നു. തിരുനാമ ജപത്തിൽ ആർക്കും പങ്കുചേരാം, എന്നാൽ തുടക്കത്തിൽ ഭഗവാന്റെ സർവ്വ അതിശായിയായ ശക്തി വിശേഷത്തെ കുറിച്ച് ആരെയും ബോധവാന്മാരാക്കാൻ ശ്രമിക്കരുത്. മഹാപാപികൾക്ക് ആ സർവ്വ അതിശായിയായ മഹാത്മ്യം മനസ്സിലാക്കാൻ കഴിയില്ല. അതുകൊണ്ട് അക്കാര്യങ്ങൾ ഒന്നും പറഞ്ഞു കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. ഇക്കാര്യത്തെ കുറിച്ച് വേണ്ടത്ര കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടും തിരുനാമ ജപത്തിൽ പൂർണ്ണ വിശ്വാസമില്ലാതിരിക്കുകയും ഭൗതിക വസ്തുക്കളോടുള്ള ആസക്തി തുടരുകയും ചെയ്യുക, അതും അപരാധമാണ്. അതായത് ഈ 10 അപരാധങ്ങളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ടും പിന്നീടും നാമജപത്തിൽ വിശ്വാസമില്ലാതെയും ഭൗതികമായിട്ടുള്ള ആസക്തി വച്ച് പുലർത്തുകയും ചെയ്യുന്നത് അപരാധമാണ് എന്ന്. വൈഷ്ണവനാണ് എന്ന് അവകാശപ്പെടുന്ന ഓരോ ഭക്തനും ഇത്തരം അപരാധങ്ങൾക്കെതിരെ കരുതലോടെ ഇരിക്കണം. എങ്കിൽ മാത്രമേ അതിവേഗത്തിൽ തന്നെ പ്രതീക്ഷിക്കുന്ന വിജയം കൈവരൂ. അപ്പോൾ നമ്മൾ ആധ്യാത്മികമായിട്ട് ഉയരണം, നമ്മുടെ ഭക്തി വളർന്നു വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ അപരാധങ്ങളെ കുറിച്ച് പൂർണ്ണമായിട്ട് മനസ്സിലാക്കണം എന്ന് പറയുന്നു. ഇവിടെ കൊടുത്തിരിക്കുന്നതും കൂടെ വായിക്കാം. അപ്പോൾ നമ്മൾ ഒഴിവാക്കേണ്ട അപരാധങ്ങൾ, കൃഷ്ണനെ സാധനാഭക്തി എന്ന് പറയുമ്പോൾ കൃഷ്ണനെ മനസ്സിൽ ഉറപ്പിക്കണം. അതിൽ അപരാധം എന്താണ്? കൃഷ്ണന്റെ പ്രാധാന്യം കുറച്ചുകൊണ്ട് മനസ്സിനെ അകറ്റുന്നു. നമ്മൾ അപരാധം ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നു? സാധനാഭക്തികൾ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ അപരാധങ്ങൾ, നമ്മുടെ പ്രവൃത്തിയിൽ അപരാധങ്ങൾ വരുമ്പോൾ നമ്മുടെ മനസ്സിൽ ഭഗവാനോടുള്ള പ്രാധാന്യം കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ മനസ്സിനെ ഭഗവാനിൽ നിന്ന് അകറ്റും അപരാധങ്ങൾ. അതുകൊണ്ട് അപരാധം ചെയ്യാതിരിക്കണം എന്ന് പറയുന്നു. ഇനി സേവാപരാധം എന്താണ്, ആരാധന അപരാധം എന്താണ് എന്ന് പറയും. സേവാപരാധം എന്ന് പറയുമ്പോൾ നമ്മൾ ആരാധനകൾ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യേണ്ടുന്ന അപരാധങ്ങൾ അത് പറഞ്ഞു തരുന്നു. പിന്നെ നാമ അപരാധം, വിശുദ്ധ നാമങ്ങൾ ജപിക്കുന്നതിലെ അപരാധങ്ങൾ, അതാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. പത്മപുരാണത്തിൽ കുറിച്ചിരിക്കുന്ന 10 അപരാധങ്ങളുടെ പട്ടിക. അപ്പോൾ സേവാപരാധം ചെയ്യുമ്പോൾ നമ്മൾ എന്തെല്ലാം ചെയ്യണമെന്ന് നമ്മൾ ആദ്യം വായിച്ചു. ഭഗവാന്റെ മുന്നിൽ എങ്ങനെ ഇരിക്കണം, എങ്ങനെ സംസാരിക്കണം എന്നെല്ലാം ഉള്ള കുറിച്ച്, അതാണ് സേവാ അപരാധങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടത്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ 8ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി വായിക്കാനുണ്ട് പ്രസന്റേഷൻ. കഴിഞ്ഞ ആഴ്ച വായിക്കാത്തവരെല്ലാവരും നമുക്ക് ഇന്ന് വായിച്ചു തീർക്കാം. ഹരേ കൃഷ്ണ. ആരാണ് ആദ്യം വായിക്കുന്നത്? ഞാൻ എല്ലാവരെയും അൺമ്യൂട്ട് ചെയ്യുകയാണ്, പക്ഷെ ആരും ശബ്ദം ഉണ്ടാക്കരുത്. ഓരോരുത്തരായിട്ട് വായിക്കൂ. അനിത മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ശ്യാമള നായർ, സുധീഷ് പ്രഭു. ഞാൻ മ്യൂട്ട് ചെയ്യാം, ഓരോരുത്തരായിട്ട് വായിക്കൂ. ഞാൻ അനിത മാതാജിനെ ഞാൻ കോഹോസ്റ്റ് ആക്കി അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി.
ശ്യാമള മാതാജി വായിക്കൂ. ഹരേ കൃഷ്ണ മാതാജി. വായിക്കൂ. അധ്യായം 2 10-ാം ശ്ലോകം മുതൽ 15 വരെ. സഞ്ജയൻ തുടർന്ന് പറയുന്നു, രണ്ടു സൈന്യങ്ങളുടെയും നടുവിൽ വിഷാദിച്ചിരിക്കുന്ന അർജുനനോട് ഭഗവാൻ കൃഷ്ണൻ മന്ദാസിച്ചുകൊണ്ട് തോന്നും വണ്ണം ഇപ്രകാരം പറയുന്നു. ഭഗവാൻ പറയുന്നു, അർജുന, നീ ദുഃഖിക്കപ്പെടേണ്ടവരെ അല്ലാത്തവരെ കുറിച്ച് ദുഃഖിക്കുന്നു. ജ്ഞാനികളുടെ മട്ടിൽ സംസാരിക്കുകയും ചെയ്യുന്നു. യഥാർത്ഥ ജ്ഞാനികൾ മരിച്ചവരെ പറ്റിയോ മരിക്കാത്തവരെ പറ്റിയോ ദുഃഖിക്കുന്നില്ല. കാരണം നമ്മൾ എല്ലാവരും മരിക്കാനുള്ളത് തന്നെയാണ്. ചിലർ നേരത്തെ തന്നെ മരിച്ചു കഴിഞ്ഞു, മറ്റു ചിലർ മരിക്കാനിരിക്കുന്നതേ ഉള്ളൂ. ഭൗതിക ദൃഷ്ടിയിൽ ഈ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഞാനോ നീയോ മറ്റുള്ളവർ ആരും തന്നെ ഈ ദേഹത്തോടൊപ്പം ഉണ്ടായിട്ടുള്ളവരല്ല. അതുകൊണ്ട് തന്നെ ഈ ദേഹം നശിക്കുമ്പോഴും ആരും നശിക്കുന്നില്ല. ശരീരത്തിന് മാത്രമാണ് നാശം ഉണ്ടാകുന്നത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അതില് ഭഗവാനെ ചേർക്കരുത് മാതാജി. ഭഗവാൻ ഞാനോ നീയോ എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ദേഹം ആധ്യാത്മികമാണ്. ഭഗവാന്റെ ദേഹത്തിന് നാശം വരുന്നില്ല. ആ ഒരു സെന്റൻസ് തെറ്റാണ് മാതാജി. അതുകൊണ്ട് ഇപ്രകാരമുള്ള ഈ ആത്മാവ് ദേഹത്തിൽ ഏതു പ്രകാരമാണോ ബാല്യം, യൗവനം, വാർദ്ധക്യം എന്നീ 3 അവസ്ഥകളിലൂടെ കടന്നു പോകുന്നത്, അതുപോലെ തന്നെയാണ് അന്യ ശരീരപ്രാപ്തിയും, അതായത് മരണം. അതുകൊണ്ട് വിവേകികൾ ഒരിക്കലും അതിൽ പരിഭ്രമിക്കുന്നില്ല. അല്ലയോ അർജുന, ഇന്ദ്രിയങ്ങൾക്ക് ബാഹ്യ വിഷയങ്ങളോടുള്ള ബന്ധങ്ങൾ, അതായത് തണുപ്പ്, ചൂട്, സുഖം, ദുഃഖം മുതലായവ വരികയും പോവുകയും എന്നാൽ നിത്യമല്ലാത്തതുമാകുന്നു. അവയെ സഹിക്കുക തന്നെ വേണം. ഹേ പുരുഷശ്രേഷ്ഠനായ അർജുന, സുഖദുഃഖങ്ങളിൽ സമഭാവത്തോടുകൂടി വർത്തിക്കുന്ന ഏതൊരു ധീരനായ പുരുഷനെ ഇന്ദ്രിയ വിഷയങ്ങൾ ദുഃഖിപ്പിക്കുന്നില്ലയോ, അവൻ അമൃതത്വത്തിന് യോഗ്യനായി ഭവിക്കുന്നു. അതായത് അങ്ങനെയുള്ള ഒരാൾക്ക് മാത്രമേ പരമമായ സിദ്ധിയെ പ്രാപിക്കാൻ കഴിയുകയുള്ളൂ. ഇതിൽ നിന്ന് നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ സന്തോഷം വരുന്ന സമയത്ത് അതിലധികം സന്തോഷിക്കാതെയും ദുഃഖമുണ്ടാകുന്ന സമയത്ത് അതിൽ നിരാശപ്പെട്ട് ഇല്ലാതാവുകയും ചെയ്യാതെ രണ്ടും നമ്മൾ അനുഭവിക്കാനുള്ളത് തന്നെയാണ് എന്ന് കരുതി സമഭാവത്തോടു കൂടി